വർഷം പഴക്കമുള്ള ഒരു ദേവാലയമാണ് ഇത്, സെന്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് ചർച്ച് കല്ലിങ്കൽ. ആ ദേവാലയത്തിലെ അത്രയും തന്നെ പഴക്കമുള്ള നമ്മുടെ കുരിശുംഗ സൗധമാണ് സെന്റ് ജോർജ് ഓർത്തഡോക്സ് കുരിശടി. അതിൻ്റെ പൂതാശിയായിരുന്നു ഇന്ന് തീരുമാനപ്പെട്ടിരുന്നത്. പക്ഷേ അതിന് ഭാവാതിരിമേനയും കൽദായ സഭയുടെ പരമാധ്യക്ഷനും തൃശ്ശൂര് തിരുമേനി, കേരളത്തിൻ്റെ ക്രിസോസ്റ്റമോസ് തിരുമേനി, എല്ലാവരും അതിൽ നമ്മൾ വിളിച്ചിരുന്നു. പിന്നെ സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ സാറ്, ചെങ്ങന്നൂർ ഭദ്രാസന സെക്രട്ടറി മാത്യു എബ്രഹാം അച്ഛൻ, എല്ലാവരെയും നമ്മളിതിൽ പങ്കെടുപ്പിച്ചിരുന്നു. പക്ഷേ അവസാന നിമിഷം ബാബ വിളിച്ച് നമ്മളോട് ഭദ്രാസന സെക്രട്ടറി അറിയിച്ചു, ഇവിടെ തേക്കിലച്ചനെ, അതായത് കോറപ്പിസ്കോപ്പ് ഫാദർ തോമസ് തേക്കിൽ കോറപ്പിസ്കോപ്പായെ പങ്കെടുപ്പിക്കാത്തതുകൊണ്ട് ഈ കൂതാശ കൂതാശയ്ക്ക് തെങ്ങിനെ എഴുന്നള്ളില്ല എന്ന് അറിയിക്കുന്നുണ്ടായി. തോമാലിയിലെ ഈ കൂടിയിരിക്കുന്ന എടവ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങളിത് സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തത്, ഞങ്ങൾക്ക് പറ്റിയ ഗതികേട് ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചത്, അവസാന നിമിഷം വരെ ഞങ്ങളെ കൊണ്ട് വികാരി അച്ഛൻ, ഭദ്രാസന സെക്രട്ടറി, അതുപോലെ തന്നെ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത വൈദികര്, അവരെ ഞങ്ങളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യങ്ങളാണ് ഇവിടെ കേൾക്കുന്നത്. നമ്മളെ എല്ലാവരും കൊണ്ട് കാണിച്ചു കൊടുത്തു ഏതാണ്ട് 9000 രൂപയോളം വിലയുള്ള ബൊക്കെ മാലയാണ് ഈ കിടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ബാബായിക്കും മറ്റു വരുന്നവർക്കും കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് ഇതാണ്ടാ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ട് 100 കണക്കിന് ആളുകൾ, ഇടവചനങ്ങൾ മലയൊന്ന് വട്ടം ഷെയർ ചെയ്ത് 100 കണക്കിന് ഇടവചനങ്ങൾ ഇതിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ മോളിൽ ഞങ്ങൾക്ക് ഇതിന്റെ മുടക്കുണ്ട്. 2 ലക്ഷത്തോളം രൂപ മോളിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇതിന് മുടക്കുണ്ട്. കേവലം ഒരു കോറപ്പീസ്കോപ്പാച്ച് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചാണ്. അദ്ദേഹത്തോട് വരരുതെന്നോ ഈ ഫംഗ്ഷനിൽ സംബന്ധിക്കരുതെന്നോ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കരുതെന്നോ ഈ ഇടവകയിലുള്ള ഒരാൾ പോലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ ഞങ്ങളുടെ ഇടവകാരി അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില നിർബന്ധ ബുദ്ധികൾ, ചില സ്വാർത്ഥ താല്പര്യങ്ങൾ പരിശുദ്ധ ബാബായെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും പരിശുദ്ധ ബാബായെ ഈ കൂതാശയിൽ നിന്നും നിർബന്ധമായിട്ട് മുടക്കി വരാതിരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നതാണ്. അതിന്റെ ഗതികേടാണ് ഈ കണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ ഞങ്ങള് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, പരിശുദ്ധ ബാബാതിരുമേനിയുടെ ഇവിടത്തേക്കുള്ള ആ ഒരു ക്ഷണത്തിന് വേണ്ടി മുടക്കി നിൽക്കുന്ന ഇടവചനങ്ങളെയാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഈ ഞങ്ങൾക്ക് പറ്റിയ ഗതികേടാണ്. ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽപ്പെട്ട കല്ലിങ്കൽ സെന്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് ദേവാലയം, ഏതാണ്ട് 97 വർഷം പഴക്കമുള്ള മലങ്കര സഭയിലെ പുരാതന ദേവാലയങ്ങളിലൊന്നായ ഒരു ദേവാലയത്തിലെ മക്കള് തങ്ങളുടെ ഇടയനെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഈ വെയിലത്ത് ഈ 4 മണി സമയത്ത് ഇവിടെ കൂടി നിൽക്കുകയാണ്. സ്ത്രീകളടക്കമുള്ള കുഞ്ഞുങ്ങള് ഞങ്ങളുടെ കുരിശടിയുടെ ചുവട്ടിൽ നിൽക്കുന്നു. ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് തെക്കേ കടവില് കുറച്ചുപേര് കാത്തു നിൽക്കുന്നു. ഇടവകയിൽ കൂടിയിരിക്കുന്ന പ്രായമുള്ളവരും കൊച്ചു കുഞ്ഞുങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് പറ്റിയ ഗതികേട് മലങ്കര സഭയിലുള്ള ഒരു ദേവാലയത്തിനും ഒരു പള്ളിക്കും പറ്റരുത്. നിങ്ങൾ ബാബാതിരുമേനിയെ ബുക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കുക, വരാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇനി ഏതേലും കോറപ്പിസ്കോപ്പമാരെയോ ഏതെങ്കിലും അച്ഛന്മാരെയോ ഏതെങ്കിലും തിരുമേനിമാരെയോ അദ്ദേഹത്തിന് സ്പെഷ്യലായിട്ട് പങ്കെടുക്കുക, അത് ഏത് തരത്തിലാണെന്നുള്ളവർ നിങ്ങൾ ചോദിച്ച് ബോധ്യപ്പെടുത്തുക. അല്ലെ, ഞങ്ങൾക്ക് പറ്റിയ പോലത്തെ പറ്റ് നിങ്ങൾ പള്ളികൾക്ക് പറ്റും. അദ്ദേഹത്തെ പറ്റി പല ആരോപണങ്ങളും പാത്രകീസ്, അതായത് ഞങ്ങളുടെ ഭദ്രാസനാധിപനെ സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി വന്നപ്പോൾ ഞങ്ങൾ അതൊന്നും വിശ്വാസത്തിലെടുത്തില്ല. ഞങ്ങൾ മലങ്കര സഭയുടെ പിന്നിൽ ഉറച്ചു നിന്നു, മലങ്കര മെത്രാപ്പൊലിത്തയ്ക്ക് പിന്നിൽ ഉറച്ചു നിന്നു, മലങ്കര കാതോലിക്കയുടെ മുമ്പിൽ ഉറച്ചു നിന്നു. പക്ഷെങ്കിൽ ഞങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്, ഈ മക്കളെ വഞ്ചിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ബാക്കിയുള്ളത് എന്റെ സഹോദരങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു. അല്ല, പ്രതികരിക്കേണ്ട എല്ലാവർക്കും പറയാം. അത് 2 പേരും 3 പേരും മാത്രമല്ല ഇതിൽ പങ്കെടുക്കേണ്ടത്. അത് തന്നെ പറയേണ്ട എല്ലാവർക്കും പറയാം, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും പറയേണ്ട എല്ലാവരും പറയാം. കാരണം 2-3 പേര് മാത്രം പറഞ്ഞത് നമ്മൾ പ്ലാൻ ചെയ്താന്ന് പറയുന്നു. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പ്രതികരിക്കണം. ഇവിടെ ഈ പരിപാടികളെല്ലാം ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ ക്ലിയറായിട്ട് പൊതുയോഗത്തിലും കമ്മിറ്റിയിലും ഈ ഇടവകയുടെ ആരെയൊക്കെ അറിയിക്കണോ ഇവരെയെല്ലാം വളരെ വിശദമായിട്ട് അറിയിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ഫിക്സ് ചെയ്തത്. ബാബാ തിരുമേനിയോടും നമ്മുടെ സെക്രട്ടറിയോടും ഉള്ള ബഹുമാനമെല്ലാം വെച്ചുകൊണ്ട് പറയുകയാണ്, ഈ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് ഞങ്ങളെ തള്ളിയിട്ടത് വളരെയധികം ഖേദകരമാണ്. കേവലം ഒരച്ഛൻ്റെ നിർബന്ധത്തിന് മാത്രം വഴങ്ങി അദ്ദേഹം ഇവിടെ എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഈ ലൈവില്
याग्रह पक्षे ोड़ाणवशाल षमिक पटना क्यम इन मेल ईर अच्छे याद कारणवशाल ईर क्यों संबंधिपी अद्हत बहुमान या मेल अद इटपा ए सैड आत्मीय उल्ले तर्पच्च पर नमें सभा पड़ी नाम पड़ी पड़ी ना मेड़ो अगे साचर्य नमें पड़ी नमें इटव पड़ी सें पड़ी स्वंत आधार स्थल अब पंचायत वे पार्टी ऑफिस कैं पंचायति वे नाम इवे तटसो क्यों इन वे नाम पक्षे अब अतिमित कैं अब मोटे आई कोरपिस्कोप अब पर अरुपत् वीट मेबर ई अरुपत् वीट पाल वीट अटर्ती अच्छा उपचि पड़ी के नीय नम्बे सभल अल तोम कोरपिस्कोपाय अल मनस ई इटव की वे अद्हमत पुण्य प्रवृत्ति ई नापत् अरुपत् वीट पदरे एंको पर तेटिदरीपि अदेक पंचायत पड़ी के अपील इटव आमटिकार्जन एल अगे अच्छे ऐसा बहुमान क्यों को अदरा पैसा नष्ट और विषय अभिमान नष्ट सहिक अत्रुर्ष पड़कम ओर्तडोक्स सभ देवालय सेंट कलिंग एवुपत्ति रे वेपक नाशक्ष संभव विहारी फादर जोजी जॉर्ज अच्छा शोचनावस्थ कीती पुनरुद्धरण पर अस्थानी कमिटी कूड़ी तीन अब मेन्टे तुंगे पल प्रश्न अम पड़ी कईवशावश करंदीर वेल वस्तु कूड़ी पड़ी आयरती तुण्णी वह अब पंचायत पोंो चाजो नीकर मनस कमिटी कूड़े कमिटी पंचायत सी वाइस प्रेसिडेंट वार्ड मेंबर वार्ड मेंबर एक्सिक्यूटिव इंजीनियरिंग डिपार्टमेंट एक्सी इवरेल उल्पेट रीति कमिटी कूड़ी एपड़ी कमिटी हाईकोर्ट तीन याद कारणवश विटक अटर् इटव योग कूड़ी अईकोर्ट तीन ओपिट नूर पेरोम इटव जन पकड़ी ईकोर्ट ओपिट तीन याद कारणवशाल ई वी पंचायत को पड़ी स्वत्त वे अन्द पड़ी पणती लभ्यतुस नाम मिनिटी पास अल आ उपट पाल वीट मिनिटी अवर तीन आलका भरण समि वरा इन पंचायत ऐटे कॉन्क्रीट पार्टी ऑफीसल
പഞ്ചായത്തിൽ അത് കോടതി സമർപ്പിക്കുകയും ചെയ്തു അതിന്റെ ബേസിലാണ് ഈ കുരിശടിയുടെ പ്രവർത്തനം നിലച്ചു താമസിച്ചു പോയത് അങ്ങനെ ഇരിക്കെ എല്ലാ പ്രസിദ്ധീകരണം തരണം ചെയ്ത് കുരിശടിയുടെ പണി പൂർത്തിയാക്കുകയും അതിനെ തുടർന്ന് കൂദാശയെ പറ്റി ആലോചിക്കാനായിട്ട് കമ്മിറ്റി വിളിച്ചതിൽ വരെ ഈ വീട്ടുകാരെ വിട്ടുനീക്കുകയും ആദ്യം കൂടിയ കമ്മിറ്റി ബഹിഷ്കരിക്കുന്നു എന്നും പറഞ്ഞ് കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്ന ആറു പേരെ രേഖാമൂലം വികാരിയെ എഴുതി കൊടുക്കുകയും ചെയ്തു അതിനുശേഷം കമ്മിറ്റി കൂടിയിട്ട് വന്നിട്ടില്ല അതിനെ തുടർന്ന് ഇവിടെ തർക്കമുണ്ടെന്ന് ഭദ്രാസന മെത്രാപ്പോലിത്തെ അറിയിക്കുകയും മെത്രാപ്പോലിത്തെ കൽപ്പന മുഖാന്തരം ഇനിയും കമ്മിറ്റി കൂടേണ്ടത് പത്രാസനത്തിൽ കൂടിയാൽ മതി എന്ന് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു അതിൻ്റെ ആ സമയത്ത് ആ ഡേറ്റിൻ്റെ തീയതിക്ക് ഓടുകൂടി വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ആ കമ്മിറ്റി മാറ്റിവെക്കുകയും ചെയ്തതായിട്ട് അറിയിക്കുകയും അതിനുശേഷം കൂദാശയുടെ പണിയെപ്പറ്റി ആലോചിക്കണം എന്ന് തീരുമാനിക്കണമല്ലോ എന്ന് വിചാരിച്ച് പത്രാസനത്തിൽ പോയി സെക്രട്ടറിയെ ഭാരവാഹികൾ പോയി കാണുകയും പുരുഷൻ്റെ കൂദാശയെപ്പറ്റിയും ഇടവ പെരുന്നാൾ ഇഗ്നാത്യോസ് സാധാരണ നാമത്തുള്ള പെരുന്നാൾ ഡിസംബർ 26-27 തീയതിയാണ് സാധാരണ ഇവിടെ കൊണ്ടാടുന്നത് അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമുണ്ടെന്ന് അറിയിക്കുകയും തുടർന്ന് പത്രാസന സെക്രട്ടറി മെത്രാപ്പോലീത്തയെ ടെലിഫോൺ ചെയ്ത് അനുമതി മേടിക്കുകയും കൽപ്പന മുഖാന്തരം പത്രാസന സെക്രട്ടറിയെ കമ്മിറ്റി കൂടാൻ ഈ ഇടവകയിലേക്ക് അയക്കുകയും ചെയ്തു ആ കമ്മിറ്റി കൂടുന്ന സമയത്ത് എല്ലാ നോട്ടീസും കൊടുത്ത് എല്ലാ അംഗങ്ങളെ അറിയിച്ചിട്ടാണ് വികാരി അച്ഛൻ സെക്രട്ടറി അച്ഛൻ ഇവിടെ വന്നത് വന്നപ്പോൾ ഹാജർ ബുക്കിൽ ഒപ്പിടാതെ കമ്മിറ്റിയിൽ ഇരിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് സെക്രട്ടറി പറഞ്ഞു ഹാജർ വെക്കാതെ ഇവിടെ കമ്മിറ്റിയിൽ ഇരിക്കാൻ പാടില്ല അങ്ങനെയുള്ളവർ ഈ യോഗത്തിൽ നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞു അപ്പോൾ ഒപ്പിടാത്തവർ ഇത് ഞങ്ങളുടെ വള്ളിയാണ് ഞങ്ങൾ അറിയി പോകത്തില്ല അച്ഛന് വേണേ പോകാം എന്ന് പറയുകയും പത്ര സെക്രട്ടറി തിരുമേനിയുടെ അനുവാദത്തോടെ തിരുമേനിക്ക് പകരമായിട്ട് വന്ന പ്രതിനിധിയായിട്ട് വന്ന അദ്ദേഹത്തെ ഈ പള്ളിയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു അങ്ങനെ അത് പിരിഞ്ഞു അത് കഴിഞ്ഞിട്ടാണ് കൂദാശയെപ്പറ്റി തീരുമാനിക്കുകയും ബാബ തിരുമേനിയെ ക്ഷണിക്കുകയും കദ്ദായ സഭാ മേലധ്യക്ഷൻ അപ്രം തിരുമേനിയെ ക്ഷണിക്കുകയും മിൽത്തിയോസ് തിരുമേനിയെ ക്ഷണിക്കുകയും ക്രിസ്തുമോസ് തിരുമേനിയെ ക്ഷണിക്കുകയും സഭാ സെക്രട്ടറി മലക്കര അസോസിയേഷൻ സെക്രട്ടറി ശ്രീ ബിജു മെൻ സാറിനെ വിളിക്കുകയും പത്രാസന സെക്രട്ടറി ക്ഷണിക്കുകയും ചെയ്ത് അങ്ങനെയാണ് 14 തീയതിക്ക് കൂദാശ നടത്തി സ്വീകരണം കൊടുത്ത് കൂദാശ നടത്തണം എന്ന് തീരുമാനിക്കുകയും സമീപ പ്രദേശത്തുള്ള വെൺപാല പുറ്റൂർ തിരുവൻമണ്ടൂർ തെങ്ങേലി എരമല്ലിക്കര പാലിയക്കര ഈ സമീപ സ്ഥലങ്ങളിലുള്ള ഇടവാദങ്ങളെ ക്ഷണിക്കുകയും അവരെല്ലാവരും ഈ കൂദാശയ്ക്കും ബാബായെ സ്വീകരിക്കാൻ ഇവിടെ എത്തുകയും ചെയ്തു 3 മണിയോടുകൂടി 4 മണിക്കാണ് കൂദാശ വെച്ചിരുന്നത് ക്രമീകരിച്ചിരുന്നത് ബാബ തിരുമേനിയുടെ സ്വീകരണം 3 മണിയോടുകൂടി അറിയിപ്പുണ്ടായി ബാബ വരികയില്ല അതിൻ്റെ കാരണങ്ങൾ ഇവിടുത്തെ ഇടവക അംഗമായിരിക്കുന്ന തേക്കിൽ തോമസ് കോർപ്പിസ്കോപ്പായക്ക് ഉചിതമായ സ്ഥാനം കൊടുത്തില്ല എന്ന് ബാബായോട് കംപ്ലൈൻറ്റ് ചെയ്യുകയും ബാബ പുള്ളിയെ ഉചിതമായ സ്ഥാനം കൊടുക്കാത്തതിൻ്റെ പ്രതിയാണ് ബാബ വരുന്നില്ല എന്ന് മദ്രാസ് സെക്രട്ടറി വിളിച്ച് അറിയിക്കുകയും ചെയ്തത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഞങ്ങൾ പള്ളി മെയിൻ റോഡ് മുതൽ പള്ളിയുടെ അവിടം വരെ അലങ്കരിക്കുകയും പുരുഷൻ്റെ അവിടെ അലങ്കരിക്കുകയും വീടുന്ന ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്തു അപ്രം തിരുമേനിക്ക് കൊടുക്കാനുള്ള മൊമെൻറ്റോ ബാബ തിരുമേനിക്ക് കൊടുക്കാനുള്ള മൊമെൻറ്റോ പള്ളി കുരിശ് പണിത എഞ്ചിനീയർ കൊടുക്കാനുള്ള മൊമെൻറ്റോ കൂടാതെ വിശിഷ്ട അതിഥി കൊടുക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി അതാണ് ഇവിടെ കാണുന്നത് അങ്ങനെ ഇത്രയും ഞങ്ങളെ മാത്രമല്ല ഇടവ മാത്രമല്ല ഈ സമീപ ഇടവക്കാരെ നാട്ടുകാരെ ഉൾപ്പെടെ അവമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ബാബയുടെ പക്ഷത്തു നിന്ന് ഉണ്ടായത് അതിന് ഞങ്ങൾക്ക് അതിയായ ഖേദമുണ്ട് ഞങ്ങളുടെ ഖേദം അറിയിക്കുന്നു അവസാനമായിട്ട് ലൈവ് തീരുന്നതിന് മുമ്പേ പരിശുദ്ധ ബാബാ തിരുമനസോ സഭയുടെ ഉന്നത സ്ഥാനീയരോ ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ അവരോട് ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ കാലം ചെയ്ത ഭാഗ്യസ്മരണകരായ പരിശുദ്ധ പൗലോസ് ബാബാ തിരുമേനി പറഞ്ഞതുപോലെ
ജയ് വിളിക്കുന്നതിനാത്തോ അല്ലെങ്കിൽ പൂച്ചണ്ടുകൾ കൊടുക്കുന്നതിനാത്തോ ഉള്ള കാര്യം ആൽഭാവിവാനമുള്ള മലങ്കര നസ്രാണികളായിട്ട് നിങ്ങൾ നിന്നാമതി അതാണ് എനിക്ക് ഇഷ്ടം എന്ന് ഞങ്ങളുടെ ബാബാതിരിവേ ഞങ്ങളോട് പറയുന്നുണ്ട് मलंगर सभयुडे नसराणी पैतृकम कात्तु सूक्षिक्कुन्न मलंगर सभयुडे मक्कळाण परिशुद्ध बाबा तिरुमेनियोडुळ्ळ ഞങ്ങളുടെ പ്രതിഷേധം പരിശുദ്ധ സഭ ഞങ്ങളോട് കാണിച്ച ഈ അവഹേളനത്തിലുള്ള പ്രതിഷേധം മാത്രമാണ് ഞങ്ങളുടെ ഈ ലൈവ് അതിന്റെ വിഷമവും പ്രയാസവുമാണ് ഞങ്ങളുടെ യുവജനവും ഞങ്ങളുടെ ജീ ജനങ്ങളും ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും ഇവിടെ കാണിച്ചത് തീർത്തും ഇത് മോശമായ ഒരു അവസ്ഥയായി പോയി ഇത് ഒരു ഭദ്രാസനത്തിലുള്ള ഒരു പള്ളികൾക്കും ഒരു ജനങ്ങൾക്കും ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ഫറാണോ ആ ടൈം ക്ലോസ് ചെയ്തോട്ടെ